നാളെ സ്കൂൾ തുറക്കുകയാണ്. വിദ്യാർത്ഥികൾ യാത്ര ചെയ്യേണ്ട തിരുവനന്തപുരം നഗരത്തിലെ റോഡുകൾ അപകടക്കണി കടന്നിട്ടില്ല. നഗരഹൃദയത്തിലെ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കൂളിലെത്താൻ സാഹസിക യാത്ര നടത്തേണ്ട അവസ്ഥ ഇവിടെയുണ്ട്. മാസങ്ങളായി വെട്ടി പൊളിച്ചിട്ടിരിക്കുകയാണ് റോഡുകൾ. ഇത് നന്നാക്കാൻ ഉറപ്പ് നൽകിയ സമയപരിധി ഇന്ന് അവസാനിച്ചു. നമ്മുടെ കുട്ടികൾ എത്ര സുരക്ഷിതരാണ് എന്ന് പരിശോധിക്കുകയാണ് ഞങ്ങൾ. എത്ര പണിതിട്ടും പണിതീരാത്ത തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകൾ. വർഷങ്ങളായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇതുവഴി നടത്തുന്നത് സാഹസിക യാത്ര. മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും ശകാരിച്ചിട്ടും ഒരു മാറ്റവും ഉണ്ടായില്ല. വ്യാഴാഴ്ച സ്കൂൾ തുറക്കാനിരിക്കെ വിദ്യാർത്ഥികളുടെ സുരക്ഷ സംബന്ധിച്ച് വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്. തിരുവനന്തപുരം നഗരഹൃദയത്തിലെ ഗവൺമെന്റ് മോഡൽ സ്കൂളിന് സമീപത്തെ പ്രധാന റോഡുകളിലൊന്നാണ് ഇത്. സ്മാർട്ട് റോഡ് നിർമ്മാണത്തിനായി ആദ്യം പൊളിച്ച റോഡ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് സ്ഥാപിക്കാൻ രണ്ടാമതും വെട്ടിപ്പൊളിച്ചു. തൈക്കാട് മോഡൽ LPSന് സമീപത്തെ റോഡും സമാനമാണ്. നോർക്ക ആസ്ഥാനത്ത് നിന്ന് സ്കൂളിലേക്ക് പോകുന്ന വഴി നാശോന്മുഖമായി കിടക്കുന്നു. കൾവർട്ട് നിർമ്മിക്കാൻ ആദ്യം പൊളിച്ച റോഡ് പൈപ്പ് ലൈന് വേണ്ടി രണ്ടാമതും പൊളിച്ചു. അപകടമാംവിധം മാൻഹോളുകളാണ് റോഡിൽ. 6 തവണ ടെൻഡർ ചെയ്ത റോഡ് പണി പൂർത്തിയാക്കാൻ കരാറുകാരനെ കാത്തിരിക്കുകയാണ്. റോഡ് മുഴുവൻ ആകെ താറുമാറായി കിടക്കുകയാണ്. അത് മഴ കൂടെ പെയ്യുന്നതോടുകൂടി ചളിയായിട്ട് കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് താറ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടി അധികൃതർ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. 1-4 വരെ പഠിക്കുന്ന കുട്ടികളാണ് അത് ഏറ്റവും കൂടുതൽ ഈ നമ്മളിവിടെ നിന്നൊക്കെ വരുന്നത്. ആ കുട്ടികൾ ചിലപ്പോൾ മാതാപിതാക്കളെ കയ്യിൽ നിന്ന് തെന്നിയും അങ്ങോട്ട് പോയി ആ കുടിക്കാത്ത വീണ എന്ത് ചെയ്യും? ആ കുഴികൾ കണ്ടില്ലേ? ഒന്ന് ഒരു പറഞ്ഞതിൻ്റെ സൈഡിലാണ് ആ റിബൺ ഇങ്ങനെ ചുറ്റി വെച്ചിട്ട് പോയിരിക്കുന്നത്. ഇത് നഗരഹൃദയത്തിലെ വഞ്ചിയൂർ ഹൈസ്കൂൾ. സ്കൂള് പോലെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ റോഡുകൾ. കാൽനട യാത്ര പോലും ദുസ്സഹമായ വഴികളിലൂടെ വേണം വിദ്യാർത്ഥികൾക്ക് സ്കൂളിലെത്താൻ. തൊട്ടു ചേർന്ന ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ റീജിയണൽ ക്യാമ്പസും സ്ഥിതി ചെയ്യുന്നു. കാലവർഷം എത്തുന്നതോടെ പൊട്ടിപ്പൊളിച്ച സ്മാർട്ട് റോഡുകൾ മരണക്കുഴികളാകും. അശാസ്ത്രീയത ഒന്നുകൊണ്ട് മാത്രമാണ് പണി നീണ്ടുപോയത്. പരാതി പറഞ്ഞ് മടുത്ത പൊതുജനങ്ങൾ അധികാരികൾക്കെതിരെ പ്രതിഷേധ സ്വരം ഉയർത്തുകയാണ്. ക്യാമറമാൻ അഭിലാഷ് തുഴുങ്കോടിനും വിപിൻ വേളിക്കുമൊപ്പം MG പ്രതീഷ്, 24, തിരുവനന്തപുരം. ഈ തകർന്നു കിടക്കുന്ന വഴികളിലൂടെ വേണം കുട്ടികൾ സ്കൂളുകളിലെത്താൻ. പോരാത്തതിന് കാലവർഷവും വരികയാണ്. കേൾക്കാം നമുക്ക് ജനങ്ങളുടെ പ്രതികരണങ്ങൾ. നമുക്ക് സിറ്റിക്കകത്തുള്ള റോഡ് നന്നാവണം, എങ്കിലേ നമുക്ക് നേരെ നടക്കാൻ പറ്റുള്ളൂ, കൊച്ചുങ്ങളും കൊണ്ടുപോകാൻ പറ്റുള്ളൂ, ബ്ലോക്കും കുറയാൻ പറ്റുള്ളൂ. ഇത് റോഡൊന്നും ശരിയാക്കിയിട്ടില്ല, ഒന്നും ശരിയാക്കിയിട്ടില്ല. സ്കൂൾ തുറക്കുന്ന സമയമാണ്. ഈ പിള്ളേരെല്ലാം കുഞ്ഞുങ്ങളൊക്കെ വരുന്നതെല്ലാം കുഴിയിലും അവിടെയും ഇവിടെയും വീണും കാല കയ്യൊക്കെ ഒടിയും. ഇതിങ്ങനെ ഇട്ടിരുന്ന മോശമായ പരിപാടിയാണ്. ഓ, ബസ് ഇങ്ങനെ സർക്കുലറൊക്കെ ഇറങ്ങി പോകുമായിരുന്നു. ആ കറങ്ങി പോകുന്നതെല്ലാം ഈ സ്കൂൾ ടൈമിന് 2 ടൈമിലും ഉണ്ടായിരുന്നു. അതെല്ലാം നിർത്തലാക്കി ഈ കുഴി കാരണം. ഇന്ന് ചെയ്യും നാളെ ചെയ്യും നമ്മൾ എല്ലാവരും പറയണമല്ല. അങ്ങനെ തന്നെ പറയണത്. കൗൺസിലറോ മറ്റാൾക്കാരോ ആരും ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. ഏറ്റവും തിരക്കേറിയ ഒരു റോഡാണ് ഇത്രയും. 3-4 കോളേജ്, സ്കൂള്, കല്യാൺ സ്കൂള്, പിന്നെ വഴുതക്കാട്ടേക്ക് പോകുന്ന ആൾക്കാരുടെ ബുദ്ധിമുട്ട് ഇല്ല. ഇതിനിടയിൽ അവിടെ താഴെ 1-way ആക്കിയിട്ടുണ്ട്. ഒരു വശത്ത് അങ്ങോട്ട് പോവുകയുള്ളൂ, ഇങ്ങോട്ട് വരില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. വർക്ക് എത്രയും പെട്ടെന്ന് അടിയന്തരമായി പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം. കാര്യം നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, ആ മെയിൻ ഹോളിൻ്റെ അവിടുന്ന് പൈപ്പ് ഇട്ടുന്ന ഈ പൈപ്പ് ഇത് മൂടി ടാർ ചെയ്ത് കഴിയുമ്പോൾ ഒരു 2-3 മാസം കഴിയുമ്പോൾ അടുത്ത പൈപ്പ് കൊണ്ടുവരും.